പ്രിയരെ, സക്രിയ പുരോഹിതൻ ദേവാലയത്തിൽ ധൂപാർപ്പണം നടത്തുന്ന സമയത്ത് ഗബ്രിയേൽ ദേവദൂതൻ വൃദ്ധനായ യോഹന്നാൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ എലിസബത്തിൽ യോഹന്നാൻ എന്നൊരു പുത്രൻ അവർക്ക് ജനിക്കുമെന്ന് അറിയിച്ചു. എന്നാൽ സക്കറിയ ദൂതനോട് ഞാൻ ഇതെങ്ങനെ അറിയും എന്ന് സംശയം പ്രകടിപ്പിച്ചു. ഗബ്രിയേൽ ദേവദൂതൻ അവനോട് പറഞ്ഞു, യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതിനാൽ ഇവ സംഭവിക്കുന്നവരെ നീ മുഖനായിരിക്കുമെന്ന്. പ്രിയരെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവനായിരുന്ന ഇരിഞ്ഞാക്കര രൂപതാധ്യക്ഷൻ മാർ ജെയിംസ് പഴയാറ്റിൽ എപ്പോഴും പറയുന്ന ഒരു വചനമുണ്ട്, സമയത്തിൻ്റെ പൂർണ്ണതയിൽ എല്ലാം ശരിയാകുമെന്ന്. സമയത്തിൻ്റെ പൂർണ്ണതയിൽ നിറവേറേണ്ട ദൈവത്തിൻ്റെ പദ്ധതികളിൽ സംശയിച്ചതിനാൽ സക്കറിയ മൂകനായി. പ്രിയരെ, നാം ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ വിലപ്പെട്ടവരാണ്. അവിടുന്ന് പ്രായമോ വലിപ്പമോ ചെറുപ്പമോ എന്നൊന്നും നോക്കുന്നില്ല, അതൊരു തടസ്സവുമല്ല. നാം എല്ലാം ഓരോ ഉപകരണങ്ങളാണ് ദൈവത്തിന് മുമ്പിൽ. ദൈവം നമ്മിലൂടെ നിറവേറേണ്ട പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യുമ്പോൾ അതിന് തടസ്സമോ സംശയമോ പ്രകടിപ്പിച്ചാൽ നാമും സക്രിയയെ പോലെ മൂകരോ അന്ധരോ ആയിത്തീരും. ആയതിനാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ എന്താണെന്ന് തിരിച്ചറിയുന്നതിനും അതിന് യെസ് എന്ന ഉത്തരം നൽകിക്കൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികൾ ഉൾച്ചേരുവാനും അനുഗ്രഹയ്ക്ക് വേണ്ടി അതിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.